വളച്ചാൽ വളരും, വായിച്ചില്ലെങ്കിലും വളരും. വായിച്ചാൽ വിളയും, വായിച്ചില്ലെങ്കിൽ വളയും. കുഞ്ഞുണ്ണി മാഷിന്റെ ഈ വരികൾ നമുക്ക് ഏവർക്കും സുപരിചിതമാണല്ലോ. വായനയുടെ പ്രാധാന്യമാണ് ഈ വരികളിലേക്ക് ഉള്ളടക്കം. ഇന്നത്തെ കാലത്ത് കുട്ടികളുടെ ശ്രദ്ധ മറ്റു പല സമൂഹ മാധ്യമങ്ങളിലേക്കും തിരിഞ്ഞപ്പോൾ പത്രവായനയുടെ പ്രാധാന്യം കുറഞ്ഞു വന്നു. അറിവ് ലഭിക്കുന്ന ഏറ്റവും ശക്തമായ മാധ്യമമാണ് പത്രം. അതിനാൽ പത്രപാരായണത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് സംസാരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. എല്ലാ ദിവസവും രാവിലെ ലോകത്തെ നമ്മുടെ മടിയിലേക്ക് എത്തിക്കുന്ന ദിനപത്രം. എല്ലാത്തിനെ പറ്റിയും വാർത്തകൾ നമുക്ക് പകർന്നു തന്നുകൊണ്ട് വിജ്ഞാന, വിനോദ, ശാസ്ത്ര, കായിക എന്നിങ്ങനെ എല്ലാ മേഖലകളെയും അത് സ്പർശിക്കുന്നു. രാഷ്ട്രീയത്തിലെ നാലാമത്തെ മഹാശക്തിയായ പത്രങ്ങൾ സാധാരണക്കാർക്ക് അറിവ് പകർന്നു നൽകുന്നു. ഒരു വ്യക്തിയുടെ സമൂഹത്തോടുള്ള കാഴ്ചപ്പാടുകൾ രൂപീകരിക്കുന്നതിൽ ദിനപത്രങ്ങൾ വലിയ പങ്ക് വഹിക്കുന്നു. വിദ്യാർത്ഥികൾക്ക് ആനുകാലിക വിഷയങ്ങളിൽ വ്യക്തമായ ധാരണ നൽകാൻ പത്രവായന സഹായിക്കുന്നുണ്ട്. മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുക്കുവാൻ മിക്കവരും ദിനപത്രങ്ങളെയാണ് ആശ്രയിക്കുന്നത്. പത്രവായന ഒരാളെ മഹാനാക്കി തീർക്കും എന്ന അഭിപ്രായത്തോട് നമുക്ക് യോജിക്കാം. ഒരാളുടെ ദിനചര്യയുടെ ഭാഗമാണ് രാവിലെ തന്നെയുള്ള പത്രവായന. വായന നമ്മെ ശക്തരും സമ്പന്നരുമാക്കുന്നു. നമസ്കാരം, എന്റെ പേര് ഗായത്രി ഷാജി. ഞാൻ 10th പഠിക്കുന്നു. ഇന്ന് ഞാനിവിടെ പറയാൻ പോകുന്നത് പത്രപാരായണത്തിനെ കുറിച്ചാണ്. ആളുകൾക്ക് വിവരങ്ങൾ കൈമാറുന്ന ഒരു ശക്തമായ ഉപകരണമാണ് പത്രം. ആളുകളും ലോകവും തമ്മിലുള്ള ആശയവിനിമയത്തിനുള്ള ഏറ്റവും വലിയ മാർഗമാണിത്. കൂടാതെ അവ അറിവിന്റെ ഒരു വലിയ മാധ്യമമാണ്. ഞങ്ങളുടെ ദൈനംദിന വാർത്തകൾ പത്രങ്ങളിൽ നിന്ന് രാവിലെ തന്നെ ലഭിക്കുന്നു. ഇത് തികച്ചും വിശ്വസനീയമായ ഒരു സ്രോതസ്സാണ്. അത് വിവരങ്ങൾ നന്നായി അന്വേഷിച്ചതിന് ശേഷം മാത്രമേ ഞങ്ങൾക്ക് വിവരങ്ങൾ നൽകുകയുള്ളൂ. എല്ലാ പ്രദേശങ്ങളിലെയും ആളുകൾക്ക് അവരുടെ പ്രാദേശിക ഭാഷയിൽ വാർത്തകൾ ലഭിക്കുന്നു. ഏറ്റവും വിദൂര പ്രദേശങ്ങളിലും പത്രങ്ങൾ എളുപ്പത്തിൽ ലഭ്യമാണ്. പത്രം സമൂഹത്തിൽ നല്ല സ്വാധീനം സൃഷ്ടിച്ചിട്ടുണ്ട്. ഇത് ആളുകളെ നിലവിലെ കാര്യങ്ങളെക്കുറിച്ച് അറിയുവാനും അവരെക്കുറിച്ച് ജിജ്ഞാസയോടെ തുടരാനും സഹായിക്കും. എത്ര ചെറുതാണെങ്കിലും എല്ലാ വിശദാംശങ്ങളും പത്രങ്ങൾ ആളുകൾക്ക് നൽകുന്നു. കൂടാതെ അവ വിദ്യാർത്ഥികൾക്ക് വളരെ വിവരദായകമാണ്. ഒരു വിദ്യാർത്ഥി ഇവിടെ നിന്നും പൊതുവിജ്ഞാനവും സമകാലിക കാര്യങ്ങളും പഠിക്കുവാനാകും. ചുരുക്കത്തിൽ, പത്രം മനുഷ്യർക്ക് വളരെയധികം പ്രാധാന്യം നൽകുന്നു. നമ്മൾ ദിവസവും പത്രം വായിക്കുകയാണെങ്കിൽ അത് നമ്മുടെ വായനാശീലം വളർത്തിയെടുക്കുകയും നമ്മെ കൂടുതൽ സുഗമമാക്കുകയും ചെയ്യുന്നു. ബഹുമാന്യരായ ഗുരുക്കന്മാരെ, പ്രിയ കൂട്ടുകാരെ, ആദ്യം തന്നെ എല്ലാവർക്കും എന്റെ വിനീതമായ നമസ്കാരം. ഞാൻ 11th തരത്തിൽ പഠിക്കുന്ന ദേവപ്രിയ ദിനേഷ്. പത്രപാരായണത്തിന്റെ പ്രാധാന്യത്തെ കുറിച്ചാണ് ഞാൻ ഇന്ന് പറയാൻ പോകുന്നത്. വിദ്യാഭ്യാസ മൂല്യത്തിന്റെ മികച്ച ബോധം നൽകാൻ കഴിയുന്ന ഒരു നല്ല ശീലമാണ് പത്രപാരായണം. രാഷ്ട്രീയം, കായികം, വിനോദം, സാമ്പത്തിക സ്ഥിതി, വ്യാപാരം, വ്യവസായം, വാണിജ്യം എന്നിവയെ കുറിച്ചുള്ള വിവരങ്ങൾ അവ വഹിക്കുന്നു. പത്രപാരായണം പൊതുവായ വിവരങ്ങളെ കുറിച്ചുള്ള നിങ്ങളുടെ അറിവ് വർദ്ധിപ്പിക്കുക മാത്രമല്ല, മറിച്ച് നിങ്ങളുടെ ഭാഷാ വൈദഗ്ധ്യവും പദാവലിയും മെച്ചപ്പെടുത്തുകയും ചെയ്യുന്നു. അത് രാവിലെ പത്രങ്ങൾ പിടിക്കാതെ അവരുടെ ദിവസങ്ങൾ അപൂർണമാണെന്ന് തോന്നുന്ന പലർക്കും ദിനപത്രങ്ങൾ വായിക്കുന്ന ശീലമുണ്ട്. പത്രപാരായണത്തിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്ന ചില നേട്ടങ്ങൾ ഇതാ. പത്രങ്ങൾ ലോക വാർത്തകൾ വഹിക്കുന്നു. അവ നിങ്ങളുടെ വിവരവും പൊതുവിജ്ഞാനവും വർദ്ധിപ്പിക്കുന്നു. ഒരു രാജ്യത്തിന്റെ രാഷ്ട്രീയം, കായികം, സാമ്പത്തിക സ്ഥിതി, വ്യവസായം എന്നിവയെ കുറിച്ചുള്ള വിവരങ്ങൾ അവ വഹിക്കുന്നു. പത്രപാരായണം ഒരു നല്ല ശീലമാണ്. അവ ഇതിനകം ആധുനിക ജീവിതത്തിന്റെ ഭാഗമായി മാറിയിരിക്കുകയാണ്. പത്രപാരായണം നിങ്ങളുടെ കാഴ്ചപ്പാട് വിശാലമാക്കുകയും നിങ്ങളുടെ അറിവിനെ സമ്പന്നമാക്കുകയും ചെയ്യുന്നു. പത്രപാരായണം ലോകത്തിൽ നിലവിൽ നടക്കുന്ന പല കാര്യങ്ങളെയും കുറിച്ച് ഉള്ള ചർച്ചകളിൽ നിങ്ങളെ പങ്കെടുക്കുവാൻ പ്രാപ്തനാക്കുന്നു. നിങ്ങളുടെ രാജ്യത്തും ലോകമെമ്പാടും എന്താണ് സംഭവിക്കുന്നത് എന്ന് വ്യക്തമായ ഒരു ധാരണ നിങ്ങൾക്ക് പത്രപാരായണത്തിലൂടെ ലഭിക്കുന്നു. അതുകൊണ്ട് തന്നെ പത്രപാരായണം നിങ്ങൾ ഓരോരുത്തരുടെയും ജീവിതത്തിൽ വളരെയേറെ പ്രാധാന്യമേറിയത് തന്നെ. ഒരു നല്ല പത്രം സ്വയം സംസാരിക്കുന്ന ഒരു രാജ്യമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.